Hello friends, Relentless 360 ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു റിവ്യൂ വീഡിയോയുമായിട്ടാണ്. Odysse എന്ന് പറയുന്ന കമ്പനിയുടെ ഇലക്ട്രോണിക് ബൈക്ക് റിവ്യൂ ചെയ്യുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമ്മൾ ഒരു ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തതിന് ശേഷം പുതിയൊരു ഇലക്ട്രിക് ബൈക്ക് ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എങ്ങനെയുണ്ട് ഈ ഒരു ബൈക്കിന്റെ പെർഫോമൻസ് എന്നൊക്കെ നമ്മൾ പറയുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമ്മുടെ യൂസർ റിവ്യൂ ആണ് കേട്ടോ ഇത്. ഇലക്ട്രോണിക് വാഹന നിർമ്മാണ രംഗത്ത് അതിനൂതനമായ ടെക്നോളജികൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത്, പ്രത്യേകിച്ച് ആനുകാലിക പ്രസക്തിയുള്ള ഈ ഒരു സമയത്ത്, കാരണം പെട്രോളിന്റെ വിലകളൊക്കെ ദിവസം ചെല്ലും തോറും കൂടിക്കൂടി വരികയാണ്. ആ ഒരു സമയത്ത് സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ഒരു ഇലക്ട്രിക് ബൈക്ക് നമുക്ക് വാങ്ങിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ എത്രയാണ് അതിന്റെ പൈസ, അതിനുള്ള ബാക്കിയുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഇലക്ട്രോണിക് സ്കൂട്ടറിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ സുലഭമായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്, സ്കൂട്ടറുകളുണ്ട്. എങ്കിലും അതേ സമയത്ത് ഇലക്ട്രോണിക് ബൈക്കുകൾ കുറഞ്ഞ നിരക്കിൽ വളരെ ചുരുക്കം കമ്പനികൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ബൈക്ക് എടുത്തത് കൊച്ചിയിലുള്ള അബാൻ മോട്ടേഴ്സിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. എത്ര കിലോമീറ്റർ ആണ് ഇതിന്റെ റേഞ്ച് എന്നും, എത്രയാണ് ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്നും, നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് എത്ര രൂപയ്ക്ക് ഇത് ഫുൾ ചാർജ് ആകാം, എത്ര മണിക്കൂർ ഇത് ഫുൾ ചാർജ് ചെയ്യാൻ എടുക്കും, അങ്ങനെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ബൈക്ക് ബുക്ക് ചെയ്ത് കൃത്യം 1.5 മാസമായപ്പോഴേക്കും ബൈക്ക് ഡെലിവറി കിട്ടി. നമ്മൾ ബുക്കിംഗ് പ്രൈസ് ആയിട്ട് ഇനിഷ്യലി പേ ചെയ്തത് 3000 രൂപയാണ്. ഞങ്ങൾ ബുക്ക് ചെയ്തത് ഗ്രീൻ കളറുള്ള ബൈക്കാണ്. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതും ഈ കളറിന് തന്നെയാണ്. അതിനാൽ തന്നെ പറഞ്ഞ സമയത്തിന് ഡെലിവറി കിട്ടുമോ എന്ന് സംശയമുണ്ടായിരുന്നു. എങ്കിലും കറക്റ്റ് സമയത്ത് തന്നെ അവർ ബൈക്ക് ഡെലിവറി ചെയ്തു. 5 കളർ വേരിയൻറ്റിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ്, ബ്ലാക്ക്, റെഡ് ആൻഡ് ബ്ലൂ. പിന്നെ നമ്മൾ ആദ്യം കാണിച്ച നമ്മൾ ബുക്ക് ചെയ്ത ഗ്രീൻ കളറും എന്നിങ്ങനെ 5 കളർ വേരിയൻറ്റിലാണ് കറൻ്റ്ലി ഈ ബൈക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ ബൈക്കുകൾ പോലെ നല്ല കളർ കോമ്പിനേഷനിൽ മനോഹരമായ ഡിസൈനാണ് ഈ ബൈക്കിന് നൽകിയിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നമ്മൾക്ക് ഒരു നിഞ്ചയുടെ ഷേപ്പൊക്കെ തോന്നുവാണെങ്കിൽ അത് തികച്ചും യാദൃശികം മാത്രമാണ്. ഇനി സ്പെസിഫിക്കേഷൻ സൈഡ് നോക്കുവാണെങ്കിൽ എടുത്തു പറയേണ്ട കാര്യം, ഇത് കീലെസ് എൻട്രി ആണ്. നമുക്ക് റിമോട്ട് കീ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് എൻട്രി ചെയ്യാതെ തന്നെ, കീ എൻട്രി ചെയ്യാതെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനും ലോക്ക് ചെയ്യാനും സാധിക്കും. ഇതിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും അത് സ്റ്റാർട്ട് ആകുന്നുണ്ട്, ബൈക്ക് സ്റ്റാർട്ടാകും. അതിനുശേഷം കീ ഉപയോഗിച്ച് തന്നെ നമുക്ക് ലോക്ക് ചെയ്യാനും സാധിക്കും. ഇതാണ് ബൈക്കിൻ്റെ മീറ്റർ വ്യൂ. പഴയ ബൈക്കിൽ നിന്ന് പുതിയ ബൈക്കിലേക്ക് അപ്ഡേഷൻ വന്നപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഡിസ്പ്ലേ ആകുന്നത് ഏത് മോഡാണ് ഡ്രൈവ് ചെയ്യുന്നതെന്നും, എത്ര പെർസെൻറ്റേജ് ബാറ്ററി റിമൈനിങ് ആയിട്ടുണ്ട് എന്നും, അതുപോലെ എത്ര കിലോമീറ്റർ സ്പീഡിലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നതുമെന്നുള്ള ഡീറ്റെയിൽസ് ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. ബൈക്കിൻ്റെ ഫ്രണ്ടും ബാക്കും ബ്രേക്കുകൾ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഹാൻഡ് സൈഡുകളിൽ നൽകിയിരിക്കുന്നു. ഇനി ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നൽകിയിരിക്കുന്നത് ഗിയറിന് പകരം 4 മോഡുകളാണ്. സ്പോർട്സ് മോഡ്, ഡ്രൈവിംഗ് മോഡ്, പാർക്കിംഗ് മോഡ്, റിവേഴ്സ് മോഡ് എന്നിങ്ങനെ 4 മോഡുകൾ നൽകിയിരിക്കുന്നു. റൈറ്റ് ഹാൻഡ് സൈഡിൽ പെട്രോൾ ബൈക്കുകളിലെ എൻജിൻ ബട്ടൺ പോലെ തന്നെ മോട്ടർ ബട്ടണും ഇലക്ട്രോണിക് ബൈക്കിൽ നൽകിയിരിക്കുന്നു. ബൈക്കിൻ്റെ ബാക്ക് സൈഡിൽ ട്യൂബ്ലെസ് ടയറാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ 3000 വാട്ടിൻ്റെ മോട്ടർ ബാക്ക് ടയറിലാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു സിംഗിൾ ഡിസ്കും വരുന്നുണ്ട്. ബൈക്കിൻ്റെ ബാക്ക് സൈഡിൽ മോണോഷോക്ക് സസ്പെൻഷനാണ് നൽകിയിരിക്കുന്നത്. ഇനി ഫ്രണ്ട് ടയറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ട്യൂബ്ലെസ് ടയറാണ് നൽകിയിരിക്കുന്നത്. ഡ്യുവൽ ഡിസ്ക് പ്രൊവൈഡ് ചെയ്യുന്നു. ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് ബൈക്കിൽ ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് നൽകിയിരിക്കുന്ന ഒരു ചാർജിംഗ് പോർട്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗിയറിന് പകരം 4 മോഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഡ്രൈവിംഗ് മോഡിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 140 കിലോമീറ്റർ വരെ ഒറ്റ ചാർജിൽ വണ്ടി ഡ്രൈവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഒരു മോഡിൽ മാക്സിമം നമുക്ക് സ്പീഡ് ലഭിക്കുന്നത് 72 to 75 ഇനിയിപ്പം സ്പോർട്സ് മോഡിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ 95 to 100 km/h മാക്സിമം സ്പീഡ് ലഭിക്കുന്നുണ്ട്. അടുത്തതായി നമുക്ക് റിവേഴ്സ് ഗിയർ നോക്കാം. വളരെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് റിവേഴ്സ് ഗിയറിൽ കിട്ടുന്നത്. നമ്മളിപ്പോൾ ഒരു കയറ്റമാണെങ്കിൽ പോലും, ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കി, ഒരു കയറ്റമാണെങ്കിൽ പോലും നമുക്കത് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് കിട്ടുന്നുണ്ട്. അതേസമയം ഇപ്പോൾ കാണുന്നത് നമ്മൾ ഡ്രൈവിംഗ് മോഡിലാണ്. ഡ്രൈവിംഗ് മോഡിൽ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. ഈവൻ ട്രാഫിക്കിലോ എന്തെങ്കിലും ഒരു ഇതിൽ നിൽക്കുകയാണെങ്കിൽ നമ്മളൊന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി ബാക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അത് ഓട്ടോമാറ്റിക്കായി പിക്കപ്പ് ചെയ്ത് ബാക്ക് റിവേഴ്സ് പോയിക്കോളും.
ഈ ഒരു ബൈക്ക് ഫുൾ ചാർജ് ആകുവാൻ എടുക്കുന്ന സമയം 6 മണിക്കൂറാണ്. 6 മണിക്കൂർ ഫുൾ ചാർജ് ആയാൽ നമുക്ക് ഏകദേശം 140 കിലോമീറ്റർ വരെ ഈ ഒരു ബൈക്ക് കൊണ്ട് സഞ്ചരിക്കുവാൻ സാധിക്കും. 6 മണിക്കൂർ ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് ചിലവാകുന്നത് ഏകദേശം 3 യൂണിറ്റ് ഇലക്ട്രിസിറ്റിയാണ്. 3 യൂണിറ്റ് ഇലക്ട്രിസിറ്റിക്ക് ഏകദേശം 25 രൂപയോളം ആകും. അപ്പോൾ ഇന്നത്തെ പെട്രോൾ വില വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു സാധാരണ പെട്രോൾ ബൈക്കിൽ 140 കിലോമീറ്റർ യാത്ര ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 300 രൂപ അടുത്ത് വരും. ആ ഒരു സ്ഥാനത്താണ് നമുക്ക് 25 രൂപയ്ക്ക് 140 കിലോമീറ്റർ അടുത്ത് ഈ ഒരു ബൈക്കിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ ഡ്രൈവ് ചെയ്ത് നോക്കിയപ്പോൾ തോന്നിയ ഒരു പോരായ്മ പറയുകയാണെങ്കിൽ മോണോഷോക്കാണ്. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ പലപ്പോഴും മോണോഷോക്ക് നന്നായിട്ട് ചാടുന്നുണ്ട്. അത് നമുക്ക് വണ്ടിയിൽ ഇരിക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യാം. ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും പുറകിൽ ഒരാൾ ഇരിക്കുകയാണെങ്കിലും ചെറിയൊരു കുഴിയൊക്കെ വരികയാണെങ്കിൽ നന്നായിട്ട് ചാടുന്നുണ്ട്. അപ്പം നമ്മൾ ഡ്രൈവ് ചെയ്ത് നോക്കിയപ്പോൾ തോന്നിയ ഏക ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുകയാണെങ്കിൽ, ഒരു പോരായ്മ എന്ന് പറയുകയാണെങ്കിൽ ഈ മോണോഷോക്കിൻ്റെയാണ്. അതുപോലെ തന്നെ ബൈക്കിൽ ഒരു സ്പീക്കർ കൂടി ഇൻക്ലൂഡ് ചെയ്യുമായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. കാരണം നമ്മൾ എത്ര കിലോമീറ്റർ സ്പീഡിലാണ് സഞ്ചരിക്കുന്നതെന്ന് അറിയാൻ നമുക്ക് മീറ്ററിൽ നോക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ എത്ര സ്പീഡിലാണ് സഞ്ചരിക്കുന്നത് എന്ന് നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. ഇനി ബൈക്കിൻ്റെ പ്രൈസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു വേരിയൻറ്റിന് നമുക്ക് ചിലവായ ആകെ തുക, ബൈക്കിൻ്റെ വിലയും ഇൻഷുറൻസും ടാക്സും എല്ലാം കൂടി ഏകദേശം ഒരു 1,92,000 അടുത്താണ്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു, നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അബാൻ മോട്ടേഴ്സിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അവരെ വിളിച്ച് ചോദിക്കാം, കുഴപ്പമില്ല. ഈ വണ്ടിയെക്കുറിച്ചുള്ള കൂടുതൽ റിവ്യൂസും കാര്യങ്ങളും പുറകെ വരുന്നതാണ്. നമ്മുടെ യൂസർ എക്സ്പീരിയൻസ് നമ്മളിപ്പോൾ എടുത്തിട്ട് ഒരു 2 ദിവസം ആയതേ ഉള്ളൂ. 2 ദിവസത്തെ യൂസർ എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ അവതരിപ്പിച്ചത്. ഒരു മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് ആഡ് ചെയ്യുന്നതാണ് ചാനലിൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ ഈ വണ്ടിയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ